ഹലോ ഫ്രണ്ട്സ്, നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന ഒരു മോള് ഏറെക്കുറെ 4 വയസ്സ് പ്രായം വരും. പൊതുവെ നല്ല സംസാരക്കാരിയാണ്. അവളുടെ വിശേഷങ്ങളുമായി അവൾ വീട്ടിലേക്ക് കടന്നു വരികയാണ്. 1-2 മണി സമയം. ഉമ്മ നല്ല തിരക്കിലാണ്. ഉമ്മച്ചി, ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് ഒരു ബട്ടർഫ്ലൈ വന്നു എന്ന് പറഞ്ഞ് കഥ പറയാൻ തുടങ്ങിയപ്പോൾ ഉമ്മ അവളെ ഒന്ന് നോക്കി. ഓ, നിൻ്റെ ഡ്രസ്സിൻ്റെയൊക്കെ ഒരു കോലം! നീ മണ്ണിൻ്റെ വണ്ടിയിലാണോ തിരിച്ചു പോകുന്നത്? നീ ആദ്യം ആ ഡ്രസ്സൊക്കെ ഒന്ന് അഴിച്ചു വെച്ചേ, എന്നിട്ട് മതി നിൻ്റെ സംസാരം. ഒരു ദിവസം മുഴുവൻ പറയുവാനുള്ള കഥയുമായി വീട്ടിലേക്ക് കടന്നു വന്ന മോളുടെ നാവ് അകത്തേക്ക് ഇറങ്ങിപ്പോയി. അവളുടെ വായിൽ ആരോ ഒരു തുണി തിരികെ വെച്ചതുപോലെ. അവളും ഉമ്മയുമായുള്ള ആ റാപ്പോ നഷ്ടപ്പെട്ടു. ഇനി അവൾക്ക് മനസ്സിലുള്ളത് മുഴുവനും തുറന്ന് പറയണമെങ്കിൽ അവളുടെ വേവ് ലെങ്തിലുള്ള മറ്റേ ആരെയെങ്കിലും ലഭിക്കണം. ഏറെക്കുറെ ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ വീട്ടിലെയും അവസ്ഥ. ഏറെക്കുറെ എല്ലാ അമ്മമാരുടെയും ഉമ്മമാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അവരെല്ലാം വല്ലാത്ത തിരക്കിലാണ്. യഥാർത്ഥത്തിൽ ഈ ഉമ്മയ്ക്ക് 1-2 മിനിറ്റ് സമയം വേണ്ടിയിരുന്നു. അവൾ വരുമ്പോൾ അവളുടെ ബാഗൊന്ന് വാങ്ങി വെച്ച് അവളുടെ ആ നഴ്സറി ക്ലാസ്സിലെ കഴിഞ്ഞ വസ്ത്രമൊന്ന് അഴിച്ചു മാറ്റി അവളെയുമായി ബാത്റൂമിൽ പോയി 4 കപ്പ് വെള്ളം കൊണ്ട് അവളെ ഒന്ന് കഴുകിയെടുത്ത് വീട്ടിൽ നിന്ന് അവൾക്ക് അണിയുവാനുള്ള ഡ്രസ്സ് എടുത്തു കൊടുത്ത് അത് അണിഞ്ഞ് അടുക്കളയിലേക്ക് വരുമ്പോൾ അവളോട് പറയണം, മോൾ ഇരിക്ക്, നിനക്കുള്ള ചായ റെഡിയാ, ഉമ്മ കുറച്ച് ജോലിയുണ്ട്, അതൊക്കെ ഒന്ന് തീർക്കട്ടെ, കൂട്ടത്തിൽ നീ ആ കഥയൊക്കെ ഒന്ന് പറയേ, എന്തൊക്കെയായി ഇന്ന് സ്കൂളിലുണ്ടായത്, നഴ്സറി സ്കൂളിലുണ്ടായത്, ക്ലാസ്സിലുണ്ടായത്. അവിടെ മുതൽ ആ റാപ്പ് ആരംഭിക്കുകയായി. ആ രീതിയിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ബന്ധം ശരിയായ നിലക്ക് നമ്മൾ മക്കളുമായി മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ മക്കൾ നമ്മെ വിട്ട് എവിടേക്കും പോവില്ല. ഏത് പ്രായത്തിലും നമ്മളും അവരും തമ്മിലുള്ള ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇല്ലാതെ കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഏത് പ്രായത്തിലുള്ള മക്കളും രക്ഷിതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒന്നാണ് ആക്റ്റീവ് ലിസണിങ്. അവർക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ടുള്ള ഒരു ലിസണിങ്. നമ്മൾ മൊബൈൽ ഫോണിൽ കളിക്കുന്നു, അവർ അവരുടെ കഥ പറയുന്നു, നമ്മളിടക്ക് ആ എന്നൊരു ശബ്ദം പുറപ്പെടുവിക്കുന്നു. 1-2 മിനിറ്റ് കഴിയുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും, ഉമ്മ അല്ലെങ്കിൽ ഉപ്പ എന്നെ ശ്രദ്ധിക്കുന്നില്ല, അവർ മറ്റൊരു വഴിയിലേക്ക് തിരിയും. നേരെ മറിച്ച് അവർ പറയുന്നതിൽ ആവശ്യമായ എക്സ്പ്രഷൻ വരുത്തിക്കൊണ്ട് ഒരു ആക്റ്റീവ് ലിസണറായി മാറുവാൻ നമുക്ക് സാധിക്കണം. അമ്മ ഒരുപക്ഷെ അടുക്കളയിൽ തിരക്കിലായിരിക്കും. മോള് പുറത്തുനിന്ന് വിളിക്കും അവൾക്ക് പറയുവാനുള്ള എന്തോ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി. 1 തവണ വിളിച്ചു, നമ്മൾ കേട്ടു, പക്ഷേ നമ്മളത്ര കെയർഫുള്ളായില്ല, മറുപടി പറഞ്ഞില്ല. 2-ാമത് വിളിച്ചു, നമ്മൾ ശ്രദ്ധിച്ചില്ല. 3-ാമത് വിളിച്ചപ്പോഴാണ് ഓ എന്തേ എന്നൊരു ഒരു റിപ്ലൈ നമ്മൾ നൽകിയത്. മോളൊരു കൺക്ലൂഷനിലെത്തും, ഇങ്ങോട്ട് വിളിക്കുമ്പോഴും അങ്ങനെയൊക്കെ മതി. അങ്ങനെ അല്പം കഴിഞ്ഞ് മക്കളെ നമ്മൾ തിരിച്ചു വിളിക്കുമ്പോൾ 1-ാമത്തെ വിളിക്കും, 2-ാമത്തെ വിളിക്കും, അവൾ ഉത്തരം ചെയ്യുകയില്ല. അവൾ അന്ന് പഠിച്ചു വെച്ചൊരു പാഠമുണ്ട്, കുറേ വിളിക്കുമ്പോൾ ഒന്ന് ഉത്തരം ചെയ്താൽ മതി. കൗൺസിലിങ്ങിന് വരുന്ന ടീനേജിലുള്ള മക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി പാരൻസ് എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ വേവ് ലെങ്ത് മനസ്സിലാക്കി അവരുമായി ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്തുവാൻ രക്ഷിതാക്കൾക്ക് സാധിക്കണം. കമ്മ്യൂണിക്കേറ്റ് റെസ്പെക്റ്റ്ലി, ലിസൺ ആക്റ്റീവ്ലി. അവരെ പരിഗണിച്ചുകൊണ്ട്, അവരെ ഒരു അംഗമായി പരിഗണന നൽകിക്കൊണ്ട് അവർ പറയുന്നത് ശ്രദ്ധിക്കുക. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പോസിറ്റീവ് പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഇൻഫോർട്ടീൻ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ വീഡിയോ ക്ലിപ്സും അതാത് സമയത്ത് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഇതിൻ്റെ ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ബി ഹാപ്പി, സ്റ്റേ ഹോം.